ഇംഗ്ലണ്ടിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ലാൻഡ് സ്ലൈഡ് വിക്ടറിയാണ് കെയ് സ്റ്റാർമർ, അതായത് ബ്രിട്ടീഷ് ജൂയിഷ് ഒറിജിനാണ് അദ്ദേഹം, എയ്തിസ്റ്റാണ്, അതായത് നിരീശ്വരവാദിയാണ് അദ്ദേഹം ജയിച്ചിരിക്കുന്നത്. അദ്ദേഹത്തെ അവിടുത്തെ പ്രൈം മിനിസ്റ്ററായിട്ട് പ്രഖ്യാപിച്ചു, ചാർജ് ഏറ്റെടുത്തു. ഇനി നമ്മൾ നോക്കേണ്ട ഒരു സംഭവമുണ്ട്, ഇന്ത്യക്കാരൻ്റെ ഒറിജിൻ. ആദ്യമായിട്ട് അവിടുത്തെ പ്രൈം മിനിസ്റ്ററായി ഋഷി സുനക്, അദ്ദേഹം ഇൻവെസ്റ്റ്മെൻറ് ബാങ്കറായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ എന്ന് പറയുന്നത് ഇൻഫോസിസിൻ്റെ ഫൗണ്ടർ നാരായണമൂർത്തിയുടെ മകൾ. ഏറ്റവും നിരാശാജനകമായ രീതിയിലാണ് അദ്ദേഹം അവിടുത്തെ പ്രൈം മിനിസ്റ്ററായിട്ട് പടിയിറങ്ങുന്നത്. വല്ലാത്ത തോൽവി, അതായത് ശരിക്കും തോറ്റ്. 14 വർഷത്തെ ഭരണം, അതിനുശേഷം ഏകദേശം 5 പ്രൈം മിനിസ്റ്റേഴ്സ് മാറി മാറി വരുന്നു. ബോറിസ് ജോൺസൺ, അങ്ങനെ ഓരോരുത്തരായിട്ട് നിങ്ങൾ പേരെടുത്ത് നോക്കുക. വല്ലാത്ത മോശമായ പ്രകടനം നടത്തി. അവസാനം ഡിസംബറിലാണ് അവിടെ ഇലക്ഷൻ നടക്കേണ്ടത്. നേരത്തെ പാർലമെൻറ്റ് പിരിച്ചു വിട്ടിട്ട് ഇലക്ഷൻ ഡിക്ലെയർ, കാരണം അത്രമാത്രം മോശമായ പബ്ലിക് ഒപ്പീനിയൻ ഋഷി സുനക്കിനെതിരെയും ആ മന്ത്രിമാർക്കെതിരെയും ആ മിനിസ്ട്രിക്കെതിരെയും ഉണ്ടായി. അതിൻ്റെ പേരിലാണ് നേരത്തെ ഇലക്ഷൻ നടത്തിയത്. പല തെറ്റായ തീരുമാനങ്ങളാണ് കൺസർവേറ്റീവ് ഗവൺമെൻറ് അവിടെ എടുത്തത്. ബ്രെക്സിറ്റിന് ഉദാഹരണം, അവരുടെ എക്കോണമി താറുമാറായിപ്പോയി ബേസിക്കലി. അതിനുശേഷം ഇങ്ങോട്ട് എടുത്തു നോക്കുക, അവരുടെ ഹെൽത്ത്, നാഷണൽ ഹെൽത്ത് NHS, അതിന് 2.5-3 ലക്ഷം ആൾക്കാർ പേഷ്യൻസ് ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. അവിടെ പിന്നെ എക്കണോമിക് സംഭവം, അവിടെ സാധനങ്ങൾക്ക് വില ഭയങ്കരമായിട്ട് കൂടുന്നു. ഈ സാധാരണക്കാരൻ, അതായത് മിഡിൽ ക്ലാസ്സിനെ താങ്ങി നിൽക്കാൻ പറ്റാത്ത രീതിയിലായി മാറുന്നു. ഈ ഒരു സന്ദർഭത്തിലാണ് നിങ്ങൾ ആലോചിച്ച് നോക്കുക, അവിടെയുള്ള എല്ലാ മീഡിയയും, പ്രധാനപ്പെട്ട എല്ലാ ന്യൂസ് പേപ്പറും ടെലിവിഷൻ ചാനലും എല്ലാവരും ഒന്നടങ്കം കൺസർവേറ്റീവ് പാർട്ടിയും ഋഷി സുനക്കിനെ എതിർക്കാൻ തുടങ്ങി. അവർ തോൽക്കണം എന്ന് തന്നെ പറഞ്ഞ് അതിൻ്റെ എക്സിറ്റ് പോള് പ്രവചനങ്ങളൊക്കെ വരുന്നു. ഇതിലാണ് ലാൻഡ് സ്ലൈഡ് വിക്ടറിയാണ് ലേബർ പാർട്ടിക്കും സ്റ്റാർമർക്കും കിട്ടിയിരിക്കുന്നത്. അതായത് ഇന്ത്യയിൽ 400 കടക്കൂ എന്ന് ചോദിച്ചു, പക്ഷെ ബ്രിട്ടനിൽ 420 കടന്നു. അപ്പോൾ ചാർസോ എന്ന് പറഞ്ഞ ഒരു നമ്പറാണ് ഇന്ത്യയിൽ പറഞ്ഞ BJP, പക്ഷെ അവിടെ ചാർസോ 420 മുകളിലോട്ട് അവിടെ സീറ്റുകൾ നേടി. ഇനി നമ്മൾ നോക്കേണ്ട ഒരു സംഭവമുണ്ട്, ഈ ബ്രിട്ടൻ ഈ പറയുന്ന രീതിയിൽ അവിടെ പുതിയ ഗവൺമെൻറ് അധികാരത്തിൽ വരുന്നു, അവർ പോളിസി കൺസർവേറ്റീവ് ഗവൺമെൻറ്റിനേക്കാളും ഡിഫറൻ്റ് ആയിരിക്കുമെന്ന് അതിൻ്റെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി പല ആവർത്തി 3-4 പ്രാവശ്യം അതിനെപ്പറ്റി സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ എന്തായിരിക്കും ഉണ്ടാകാൻ പോകുന്ന എക്കണോമിക് പോളിസി? കാരണം അവിടെ പ്രശ്നമുണ്ട്, അത് എല്ലാവരും അഡ്മിറ്റ് ചെയ്യുന്ന സംഭവമാണ്. കാരണം ബ്രെക്സിറ്റ് ഉണ്ടായി, പിന്നെ കോവിഡ് പാൻഡമിക് ഉണ്ടായി, അതായത് ഗവൺമെൻറ് അവിടെയുള്ള ജനങ്ങൾക്ക് ജോലി ചെയ്യാതെ ശമ്പളം കൊടുക്കേണ്ടി വന്നു. പിന്നീട് വല്ലാത്ത രീതിയിലോട്ട് എക്കോണമി ഡീറെയിൽ ചെയ്യുന്ന സമയത്താണ് വീണ്ടും ഋഷി സുനക് അവിടെ പ്രധാനമന്ത്രിയായിട്ട് വരുന്നത്. അത് വൺ ഓഫ് ദ ബെസ്റ്റ് എക്കണോമിസ്റ്റ് ഇൻ ദ വേൾഡ്, അതാണ് ഋഷി സുനക്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഈ കാര്യത്തിൽ ആരും കുറ്റം പറയാനില്ല. പക്ഷേ എക്കോണമി ശരിക്കും ഡീറെയിൽഡായി. ഇനി ഇവരുടെ ഈ സംഭവത്തെ എങ്ങനെയാണ് സ്റ്റാർമർ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത് പോളിസിയുമായിട്ട് ബന്ധപ്പെട്ട്? കാരണം പല രീതിയിലും ലേബർ പാർട്ടിയുടെ പോളിസി എന്ന് പറയുന്ന ലെഫ്റ്റും സെൻട്രിസ്റ്റ് രീതിയിലേ പോകാൻ പറ്റുകയുള്ളൂ. വലിയ രീതിയിലുള്ള ടാക്സേഷനൊന്നും കൊണ്ടുവരാൻ പാടില്ല, അതാണ് അവരുടെ ആ പാർട്ടിയുടെ പോളിസി എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് നിന്നുകൊണ്ട് ബ്രിട്ടൻ്റെ എക്കോണമി എങ്ങനെ റീവാമ്പ് ചെയ്ത് റിജുവിനേറ്റ് ചെയ്യും, ഈ ചോദ്യത്തിലോട്ടാണ് കടക്കുന്നത്. പിന്നെ മറ്റൊന്ന്, ബ്രിട്ടൻ്റെ എക്സ്റ്റേണൽ എഫ്, അതായത് വിദേശ നയത്തിൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റം. ലോകം ശ്രദ്ധിക്കുന്നുണ്ട് ഗാസ ഇഷ്യൂ, അത് പാലസ്റ്റീൻ ഇഷ്യൂ, ഇസ്രായേലുമായിട്ടുള്ള ബന്ധം, അതേപോലെ നാറ്റോ രാജ്യങ്ങളിൽ ബ്രിട്ടൻ ഏത് രീതിയിലായിരിക്കും പഴയിൽ നിന്നും വ്യത്യാസം ഉണ്ടാകുക, അതേപോലെ ഉക്രൈനും റഷ്യയുമായിട്ടുള്ള ഇതിൻ്റെ അകത്ത് എന്ത് നിലപാടായിരിക്കും മാറ്റങ്ങൾ ഉണ്ടാകുക, ഇതൊക്കെ വലിയ ചോദ്യചിഹ്നങ്ങളാകാൻ പോകുന്നത് ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിലായിരിക്കും. അപ്പോൾ അടുത്ത ചോദ്യം, എങ്ങനെയായിരിക്കും ഇന്ത്യയുമായിട്ടുള്ള ബ്രിട്ടൻ്റെ ബന്ധം? വളരെ കൃത്യമായിട്ട് പറയാം, ഋഷി സുനക്കും കൺസർവേറ്റീവ് പാർട്ടിയും ഇന്ത്യ ഗവൺമെൻറ്റുമായിട്ട്, പ്രത്യേകിച്ച് മോദി ഗവൺമെൻറ്റുമായിട്ട് നല്ല ബന്ധത്തിലായിരുന്നു. ഫ്രീ ട്രേഡിൻ്റെ പേരിൽ നമ്മൾ
കരാർ ഒപ്പിടേണ്ടതായിരുന്നു കഴിഞ്ഞ ദീപാവലിക്ക്. പക്ഷെ അത് നടന്നില്ല, അതിങ്ങനെ ഇഴഞ്ഞു പോവുകയാണ്. പക്ഷെ നല്ല ബന്ധത്തിലായിരുന്നു ഇന്ത്യയും കൺസർവേറ്റീവ് പാർട്ടി ബോറിസ് ജോൺസണാണെങ്കിലും പിന്നീട് വന്ന പ്രധാനമന്ത്രിയാണെങ്കിലും ഋഷി സുനക് ആണെങ്കിലും. പക്ഷേ ലേബർ പാർട്ടി എന്ന് പറയുന്ന സംഭവം, അവരുടെ കോർബിൻ നേരത്തെ ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ബ്രിട്ടനിൽ പോയി സംസാരിച്ച സമയത്ത് ഇദ്ദേഹത്തെ കണ്ടിരുന്നു. ഇദ്ദേഹം വളരെ മോശമായിട്ടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് ഇന്ത്യയിലെ ഹ്യൂമനിറ്റേറിയൻ ഇഷ്യൂവിനെ പറ്റി സംസാരിച്ചത്. അതേപോലെ തന്നെ ലേബർ പാർട്ടി അവരുടെ ഒരു ആനുവൽ കോൺഫറൻസിന് കഴിഞ്ഞ തങ്ങിയ വർഷം അവരെ ജമ്മു ആൻഡ് കാശ്മീരിന് വേണ്ടി കാശ്മീരിന് അതിനെ ഇൻഡിപെൻഡൻ്റ് ആക്കണമെന്ന് പ്രമേയം അവതരിപ്പിച്ചു. ആലോചിച്ച് നോക്ക്, ഏകദേശം 1,600,000 ഇന്ത്യക്കാർ, ഇന്ത്യൻ ഒറിജിൻസ് ബ്രിട്ടനിലുണ്ട്. 26 എം പിമാർ ഇപ്രാവശ്യം എലക്റ്റഡുമാണ്. അപ്പോൾ ഇതൊരു വലിയൊരു ബാക്ക്ലാഷ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് ഇന്ത്യയുടെ നിലപാടിനെ, കാരണം ഇവർ ലേബർ പാർട്ടിയാണ്. ഇപ്പം ലേബർ പാർട്ടി അവർ ഈ പാലസ്റ്റീൻ ഇഷ്യൂവിൻ്റെ അകത്ത് ലേബർ പാർട്ടി അവിടെ മുസ്ലിംസിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് മറക്കേണ്ടാത്തൊരു വിഷയമാണ്. അതേപോലെ തന്നെ ഈ മുസ്ലിം സംഭവമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യയിൽ അവർക്ക് ഇന്ത്യയിൽ ഫ്രീഡം ഓഫ് സ്പീച്ച് അത് വളരെ കുറവാണ്, ഇന്ത്യയിലെ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് പ്രശ്നമുണ്ടാകുന്നു എന്ന് ലേബർ പാർട്ടി പല ആവർത്തി പറഞ്ഞിട്ടുണ്ട്. അവിടെ കോർബിനാണെങ്കിലും അവിടുത്തെ പല മെമ്പേഴ്സ് ഓഫ് പാർലമെൻറ്റും ഇതിനെപ്പറ്റി നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യ ഗവൺമെൻറ്റുമായിട്ടും മോദി ഗവൺമെൻറ്റുമായിട്ടും ഏത് രീതിയിലുള്ള ബന്ധമാണ് ഇനിയും പുതിയ ബ്രിട്ടീഷ് ഗവൺമെൻറ് ഉണ്ടാകാൻ. അതേപോലെ സിഖുകാരുടെ ഇഷ്യൂ ആലോചിച്ച് നോക്കുക, ഇന്ത്യൻ എംബസി പല ആവർത്തിയാണ് അറ്റാക്ക് ചെയ്യപ്പെട്ടത്. അവിടെ ഉണ്ട്, അവിടെ വലിയൊരു കൂട്ടം അവിടെ പൊളിറ്റീഷ്യൻസ് ആണെങ്കിലും എലക്റ്റഡ് റെപ്രസെൻറ്റേറ്റീവ്സും സിഖ് ഭീകരവാദത്തെ അനുകൂലിക്കുന്നവരുണ്ട്. ഇതൊന്നും മറക്കരുത്. സംഭവം ഇതിനെ അനുകൂലിക്കുകയായിരുന്നു. അതായത് ഇന്ന് വരെ ലേബർ പാർട്ടിയുടെ എം പിമാരും ആ പാർട്ടിയുടെ നയവും, അതായത് ഇന്ത്യയിലെ ഹ്യൂമനിറ്റേറിയൻ ക്രൈസിസും മണിപ്പൂർ ഇഷ്യൂ ഒക്കെ ലേബർ പാർട്ടി കൊണ്ടുവന്ന ഇഷ്യൂവാണ്. അവരാണ് അധികാരത്തിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഏത് രീതിയിലാണ് മുന്നോട്ട് ഇന്ത്യ ഗവൺമെൻറ്റുമായിട്ടുള്ള പുതിയ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ നയങ്ങൾ, ഇതിനകത്ത് ഏത് രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകും പഴയ രീതിയിൽ നിന്നും? ഇവിടെയാണ് ചോദ്യം. പല ചോദ്യങ്ങളിൽ നിന്നും പുതിയ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സ്റ്റാർമർ മാറി ഒഴിഞ്ഞു നിന്നാൽ തന്നെയും, പക്ഷേ ഇതൊരു ചോദ്യചിഹ്നമായി വരും. കാരണം ഇവർ കാശ്മീരുമായിട്ട് ബന്ധം, കാശ്മീരിന് ഫ്രീഡം കൊടുക്കണം, അവിടെ മനുഷ്യാവകാശം ലംഘിക്കുന്നു, അതേപോലെ തന്നെ മണിപ്പൂരിഷി ഇവർ കയറ്റി പറഞ്ഞു വെക്കും, അതേപോലെ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ അറ്റാക്ക് ചെയ്യുന്നു എന്നുള്ള സംഭവങ്ങളൊക്കെ ബ്രിട്ടൻ ഇത് പറയുമ്പോൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുമല്ല. ഇതൊക്കെ പാകിസ്ഥാൻ്റെ ഇഷ്യൂ ആണ്, അത് ചൈനയും ഉന്നയിക്കുന്ന ഇഷ്യൂ ആണ് പല ഫോറങ്ങളിൽ. അതിനെ ബ്രിട്ടീഷ് ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലോട്ട് വരികയാണെങ്കിൽ ഇൻ്റർനാഷണൽ ഫോറത്തിൽ ഇന്ത്യയുമായിട്ട് അത്ര ലോഹ്യത്തിലായിരിക്കുകയില്ല ഈ വരാൻ പോകുന്ന സ്റ്റാർമർ ഗവൺമെൻറ് ഉണ്ടാകാൻ പോകുന്നത്. അതിനേക്കാളുപരി രണ്ടുപേരും അതിനകത്ത് ഒരു സീസ് ഫയർ ഉണ്ടായിട്ട് ഇന്ത്യൻ നയങ്ങളോട് യോജിക്കുന്ന രീതിയിലായിരിക്കും പുതിയ ബ്രിട്ടീഷ് ഗവൺമെൻറ് പോകുന്നത് എങ്കിൽ. ഒരു കാര്യം മനസ്സിലാക്കേണ്ട സംഭവമാണ്, ഇന്ത്യയാണെങ്കിലും ബ്രിട്ടനാണെങ്കിലും രണ്ടു പേർക്കും വ്യാപാര വാണിജ്യ താല്പര്യങ്ങളുള്ള രാജ്യങ്ങളാണ്. കാരണം ഇന്ത്യക്കാരവിടെ വളരെയധികം ഉണ്ട്, അതേപോലെ നല്ല രീതിയിലുള്ള റിലേഷൻഷിപ്പാണ് ഇന്ത്യയും ബ്രിട്ടനുമായിട്ട് പോകുന്നത്. അത് ഈ സംഭവങ്ങൾ, അതായത് കാശ്മീരാണെങ്കിലും സിഖ് ഇഷ്യൂ ആണെങ്കിലും ഇന്ത്യയിലെ ഹ്യൂമനിറ്റേറിയൻ ഇഷ്യൂ, അതേപോലെ തന്നെ BBCയിൽ നടന്ന റെയ്ഡ്, ശക്തമായ രീതിയിലാണ് ലേബർ പാർട്ടി പ്രതികരിച്ചിരിക്കുന്നത്. കാരണം ആ ഇഷ്യൂക്ക് ഇവർ ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്. ഇവർ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് ഇന്ത്യയിൽ ഫ്രീഡം ഓഫ് സ്പീച്ച് ഇല്ലാതായി, മോദി അത് നശിപ്പിച്ചു, പല ആവർത്തി പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർന്ന് വായിക്കുമ്പോൾ ഏത് രീതിയിലായിരിക്കും ബ്രിട്ടീഷ് ഗവൺമെൻറ് പോകുന്നത്, അത് ഇന്ത്യയുമായിട്ടുള്ള ബന്ധം ഇതിനെ ബാധിക്കുമോ, ഇതൊക്കെയാണ് ഇന്ത്യയിലെ പല വിദേശകാര്യ പണ്ഡിതന്മാരും അതായത് വ്യക്താക്കളും അതേപോലെ ഇതിനെപ്പറ്റി കമൻറ്റ് ചെയ്യുന്നവരും പറയുന്നത്. ഈ റിലേഷൻഷിപ്പ് തകരാതെ പോവുക എന്ന രണ്ട് രാജ്യത്തിൻ്റെ താല്പര്യമാണ്, രണ്ട് രാജ്യത്തെയും ജനങ്ങളുടെയും കൂടെ താല്പര്യമാണ്. ഇതാണ് ലോകം, അതായത് ഇന്ത്യക്കാരും ബ്രിട്ടീഷുകാരും ഉറ്റുനോക്കുന്നത്.